ഹായ്, ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂഡിത്തേട്ടൻ്റെ ഓഫ് റോഡിങ് എക്സ്പീരിയൻസും അതുപോലെ അവരുടെ ജീപ്പ് ആറ്റത്തിൻ്റെ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കുറിച്ചുകൊണ്ടാണ്. ജസ്റ്റ് ഒരു ഡീറ്റെയിലിംഗ് വീഡിയോ, അവരുടെ കുറച്ച് കാര്യങ്ങളും പരിപാടികളൊക്കെ ഒന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള എക്സ്പീരിയൻസും അങ്ങനത്തെ ചെറിയൊരു വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കണം. ഫസ്റ്റ് വീഡിയോ ആണ്, അതിൻ്റെ എല്ലാവിധ പോരായ്മകളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അതിലെന്തൊക്കെ ഇനി മാറ്റങ്ങൾ വരുത്താണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണം. അപ്പോൾ ഇനി നേരെ വീഡിയോയിൽ പോകാം. എൻ്റെ പേര് ജൂഡ് എന്നാണ്. എൻ്റെ വീട് കോട്ടയം. എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ്സാണ്, എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയാണ്. +2 കഴിഞ്ഞുള്ള ഹയർ എഡ്യൂക്കേഷൻ ഗൈഡൻസ് കൊടുക്കുന്ന സ്ഥാപനമാണ്. കോട്ടയം ബേസ്ഡ് ചെയ്താണ്. ബാംഗ്ലൂരാണ് കൂടുതൽ. ഒരു മാസത്തിൽ പകുതി സമയം ബാംഗ്ലൂരാണ്. ഈ ഫീൽഡിലേക്ക് വരാൻ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ വണ്ടികളോട് ഭയങ്കര പാഷനായിരുന്നു. വണ്ടികൾ ചെറുപ്പം തൊട്ട് ഓടിക്കുമായിരുന്നു. അങ്ങനെ +2 കഴിഞ്ഞപ്പോൾ ബാച്ചിലർ ഓഫ് ഡിസൈൻ ഇൻ ഓട്ടോമോട്ടീവ് എന്ന് പറഞ്ഞ കോഴ്സാണ്. ഞാൻ വണ്ടിയുടെ രൂപകൽപ്പന പഠിക്കണം, വണ്ടിയുടെ ഡിസൈനിങ് പഠിക്കണം എന്ന് പറഞ്ഞ് +2 കഴിഞ്ഞപ്പോൾ ആ കോഴ്സൊക്കെയാണ് എടുത്തത്. ബാംഗ്ലൂർ MS രാമയിലാണ്. പിന്നെ ചെറുപ്പം തൊട്ടേ നമ്മുടെ കോട്ടയത്തുള്ള പല ആൾക്കാരും ഇത് ഓഫ് റോഡിങ് ചെയ്യുകയും ഓഫ് റോഡ് ഓടിക്കും. ഞാനൊക്കെ പുതിയതായിട്ട് വന്ന മീൻസ് പണ്ട് തൊട്ടേ കാണുമെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ ചെന്ന് വീഡിയോസ് ഇവരെ ഓടിക്കുന്ന വണ്ടിയുടെ വീഡിയോസ് എടുക്കുക, അതോടൊപ്പം തന്നെ രാവിലെ ഇവരുടെ കൂട്ടത്തിൽ പോവുക, അങ്ങനെ ഉള്ളൊരു പാഷനായിരുന്നു. ഞാനിപ്പോൾ ജീപ്പ് എടുത്ത് പണിത് ഈ വണ്ടിയിൽ ഇറങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2 കൊല്ലം. എനിക്ക് നേരത്തെ ഒരു ജിപ്സി ഉണ്ടായിരുന്നു. ജിപ്സിയിലൊന്നും ഇല്ലാതെ സ്റ്റോക്കായിട്ട് റോൾ കേജ് പോലും ഇല്ലാതെ ജസ്റ്റ് MD ടയറും ഒക്കെ ഇട്ടാണ് ഇറങ്ങിയത്. MD ടയർ പോലും അല്ലെന്ന് തോന്നുന്നു, സാധാ HD ടയർ ഇട്ടാണ് ഇറങ്ങുന്നത്. പിന്നെ ഈ മേഖലയെ പറ്റി അറിഞ്ഞത് വീട്ടിൽ ചെറുപ്പം തൊട്ട് ജീപ്പ് ഉണ്ടായിരുന്നു. അതൊരു 2 വീലർ ജീപ്പായിരുന്നു, 82 മോഡൽ KRK 5621 എന്നായിരുന്നു അതിൻ്റെ നമ്പർ. അപ്പം അത് ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ഓടിക്കുമായിരുന്നു. 6, 7 ആ ഒരു ടൈമിൽ തന്നെ ഓടിക്കുമായിരുന്നു. അങ്ങനെയാണ് ജീപ്പിനോട് ചെറുപ്പം തൊട്ടൊരു കമ്പവും, ജീപ്പിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇവരിപ്പം നമ്മുടെ കോട്ടയത്ത് ഇപ്പം ഈ ഏറ്റുമാനൂര് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കൂടുതൽ ട്രാക്കും ഓഫ് റോഡ് ഇവൻറ്റുകൾ നടത്തുമ്പോൾ അത് പോയി കാണും. അങ്ങനെയൊക്കെ ഈ മേഖലയോട് കൂടുതൽ, കാരണം ഈ ഒരു ഓഫ് റോഡിങ്ങിൽ ആദ്യഘട്ടം ഇപ്പോൾ കുറേയൊക്കെ ഈ ഒരു കോഴിക്കോട് സൈഡിലേക്കൊക്കെ മാറിപ്പോയി. പക്ഷേ ആദ്യം ഓഫ് റോഡിങ്ങിലേക്ക് കൂടുതലും ആൾക്കാർ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നത് കോട്ടയം മേഖലയിൽ തന്നെയായിരുന്നു. ഇതിൻ്റെ ഒരു ഓഫ് റോഡിങ്ങിൻ്റെ കേരളത്തിൽ മെയിൻ ഹബ്ബ് കോട്ടയം തന്നെയായിരുന്നു, അതിലൊന്നും ഒരു സംശയമില്ല. കാരണം അതിൽ പിന്നെ ഇപ്പം കൂടുതൽ ഞാൻ പറഞ്ഞ പോലെ കോഴിക്കോട് ആ ഒരു കേരളത്തിൻ്റെ നോർത്ത് സൈഡിലേക്ക് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ മേഖലയിലോട്ട് വന്നതും. നമുക്ക് ഡ്രൈവിംഗ് ഒരു പാഷനാണ്. അപ്പം അതുപോലെയൊക്കെ വന്നു. നമ്മൾ കാണുന്നതും ഈ പറയുന്ന സൂര്യചേട്ടൻ, ആറാൻറ്റി സാം, കുര്യൻ ചേട്ടൻ, അങ്ങനെയുള്ള ഒത്തിരി പേര് അവരുടെയൊക്കെ ഡ്രൈവിംഗ് പാഷനേറ്റായിട്ട് കാണുകയും ചെറുപ്പത്തിലെ ഇവരുടെയൊക്കെ ചെന്ന് വണ്ടി നോക്കി നിൽക്കുകയൊക്കെ ചെയ്താണ് നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. ഫാമിലി റിയാക്ഷൻ വലിയൊരു ചോദ്യമാണ്. ഈ പറയുന്ന പോലെ ആദ്യമൊന്നും സപ്പോർട്ടല്ലായിരുന്നു. പിന്നെ ഇപ്പം അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്നുള്ളൊരു ചിന്തയുണ്ട്. മീൻസ് പിന്നെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ചെറിയൊരു പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. ആദ്യമൊക്കെ ഭയങ്കര ഈ പറയുന്ന ഒട്ടും സപ്പോർട്ടൊന്നുമില്ല. നമ്മുടെ ഒരു ഇഷ്ടപ്രകാരം ചെയ്യുന്നതല്ലാതെ അതിനകത്ത് ഒരു ഫാമിലി സപ്പോർട്ട് ഇല്ല. പിന്നെ ട്രോഫിയൊക്കെ ആയിട്ട് ചെല്ലുമ്പം ഈ പറയുന്ന ട്രോഫിയൊന്നും കിട്ടിയിട്ടുമില്ല കേട്ടോ, അത് വേറെ സത്യം. പക്ഷേ ഈ ട്രോഫിയൊക്കെ ആയിട്ട് ചെല്ലുമ്പം അവർക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്. വണ്ടി എവിടെയാണ് ബിൽഡ് ചെയ്തതെന്നുള്ളത്, വണ്ടി കോട്ടയം കുറവലങ്ങാട് സലിയാഷാൻ എന്ന് പറഞ്ഞൊരു ആളാണ് വണ്ടിയുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ A to Z കാര്യങ്ങൾ ബിൽഡ് ചെയ്ത പുള്ളിയാണ്. പിന്നെ ഈ കളർ കോമ്പിനേഷനൊക്കെ ഞാൻ പറഞ്ഞുകൂടെ, ആദ്യം ഈ കളറൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ഇന്നെനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ എൻ്റെ അടുത്ത് വരാൻ കാരണം ഒന്ന് ഈ കളറും ഒന്ന് ഈ പേരുമൊക്കെ ആയതുകൊണ്ടാണ്. യെസ്, വ്യത്യസ്തമായിട്ടുള്ള കളറ്. പിന്നെ ബിൽഡ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത് ആശാൻ്റെ എൻ്റെയും കൂടെ സംയുക്തമായിട്ടുള്ള അഭിപ്രായങ്ങളിലൊക്കെയാണ്. ഓക്കെ, DI ടെർബോ എഞ്ചിനാണ് സ്പെക്ക് വരുന്നത്. KMD90 ഗിയർ ബോക്സ്,
പിന്നെ എനിക്ക് അത്യാവശ്യം സൈസൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഇരിക്കാൻ പാകത്തിന് വണ്ടിയുടെ ലെന്ത് ഒന്ന് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. ബെൻസിൻ്റെ പവർ സ്റ്റിയറിംഗ്, പ്രൊഫണ്ടറിൻ്റെ ഷോക്ക്, റിവേഴ്സ് ഷാക്കിളാണ്. ഓക്കെ, അങ്ങനെ ഈ പറഞ്ഞ എല്ലാ ഓഫ് റോഡ് കോമ്പറ്റീഷൻ ഇറങ്ങുന്ന വണ്ടികൾ ചെയ്തിരിക്കുന്ന എല്ലാ സ്പെക്കും ഇതിനകത്തുണ്ട്. നമ്മളെക്കാളും ഒക്കെ സ്പെക്കുള്ള വണ്ടികൾ ഇപ്പം വന്നു തുടങ്ങി. കാരണം ഞാനൊക്കെ കട്ടിംഗ് ബ്രേക്കിലേക്കും ലോക്കറിലേക്കും അപ്ഗ്രേഡ് ചെയ്യപ്പോൾ ഇപ്പം അപ്ഗ്രേഡ് ചെയ്ത ടൈമിൽ ഇപ്പോൾ റിയർ സ്റ്റിയറിങ്ങും അങ്ങനത്തെ പുതിയ ടെക്നോളജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി ഓഫ് റോഡിംഗ് എന്ന് പറയുന്നത് അതൊരു റിച്ച് മാൻസ് ഗെയിമിലെ ഒരു റിച്ച് മാൻസ് ഗെയിമാണ്. കാരണം എപ്പോഴും ഇങ്ങനെ പൈസ മീൻസ് വണ്ടികൾക്ക് വേണ്ടി മുടക്കുക, ഓരോ മീൻസ് മൈക്രോ സെക്കൻഡുകളിലാണ് നമ്മൾ ഓരോ ട്രാക്ക് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഇത് വണ്ടി വീണ്ടും പൊളിക്കുക, പണിയുക, ഇതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യങ്ങൾ. ഓക്കെ, ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ വേദഗിരിയിലാണ് ഞാൻ ഫസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. അന്ന് ഈ വണ്ടിയല്ല, അന്ന് എനിക്കൊരു ജിപ്സി ആയിരുന്നു 1.3 നോർമൽ എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് വണ്ടി. അതിൽ അന്ന് അലോയ് വീലൊക്കെ ഇട്ടാണ് വലിയൊരു ടയറും ഒക്കെ ഇട്ട്, ബലൂൺ ടയറൊക്കെ ഇട്ടാണ് ഓടിക്കുന്നത്. ഫ്രണ്ടിൽ മാത്രം ഒരു MT ടയർ ഇട്ട്, അങ്ങനെ ഞാൻ ആ വീഡിയോയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യിപ്പിക്കാം. റോൾ കേജ് ഒന്നുമില്ല. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്, മീൻസ് ഡ്രൈവ് ചെയ്യുന്ന എക്സ്പീരിയൻസ്. പിന്നെ അതിലൂടെയാണ് ഞാൻ വീണ്ടും വണ്ടി പണിയണം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ഒരു ബിൽഡ് ചെയ്തൊരു വണ്ടി ഇതിനായിട്ട് തന്നെ വേണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് വീണ്ടും കംപ്ലീറ്റ് ബിൽഡ് ചെയ്യുന്നത്. ആ ഒരു ബിൽഡിങ് വളരെ സക്സസ്ഫുള്ളാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വണ്ടിയുടെ പേരും ആറ്റം എന്നാണ് ഇട്ടേക്കുന്നത്. ആദ്യം നമ്മുടെ ഒരു ഫ്രണ്ടാണ് ആക്ച്വലി ഈ പേര് സജസ്റ്റ് ചെയ്യുന്നത്. ആദ്യം ഈ പേര് കേട്ടപ്പോൾ ഒരു ഇതായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഞാൻ ഈ ഒരു ആറ്റം എന്ന് പറഞ്ഞൊരു പേര് വണ്ടിക്ക് ഇടുന്നത്. പിന്നെ ഹാപ്പിയാണ്. വല്ലപ്പോഴൊക്കെ ഓരോ ട്രോഫിയൊക്കെ കിട്ടാറുണ്ട്, അതുകൊണ്ടും സന്തോഷം. ഓക്കെ, പിന്നെ ഇത് റോട്ടിൽ ഓടിക്കാറില്ല. ആക്ച്വലി ഇത് ഫ്ലാറ്റ് ബെഡിലാണ് ഞങ്ങൾ കൊണ്ടുപോകാറ്. നമ്മുടെ കേരളത്തിലെ നിയമം നമുക്ക് എതിരാണ്, പ്രത്യേകിച്ച് ഒരു ഓഫ് റോഡ് അല്ലെങ്കിൽ ഒരു ഓൾട്ടർനേഷൻ മേഖലയോട് കൂടുതൽ എതിരാണ്. സോ ഞങ്ങളാരും ഇപ്പം ഇവൻറ്റുകൾക്ക് പോലും ഞങ്ങൾ ഫ്ലാറ്റ് ബെഡ് ആണ് ഓപ്റ്റ് ചെയ്യുന്നത്. ഫ്ലാറ്റ് ബെഡ് കൊണ്ടുപോകുന്നു, ഇവൻറ്റ് നടത്തുന്ന ഗ്രൗണ്ടിൽ കൊണ്ട് ഇറക്കുന്നു, അവിടെ നിന്ന് ഇവൻറ്റ് കഴിയുമ്പോൾ വീണ്ടും ഫ്ലാറ്റ് ബെഡ് തന്നെ തിരിച്ച് കയറ്റിക്കൊണ്ട് പോരുന്നു. ഇത് ലീഗലാക്കാനുള്ള ശ്രമം ഒത്തിരി നടക്കുന്നുണ്ട്, പക്ഷേ അറിയത്തില്ല. നമ്മുടെ കേരളത്തിലെ ഇത് അനുവദിക്കുന്നില്ല, കേരളത്തിലെ നിയമവ്യവസ്ഥകൾ അത് അനുവദിക്കുന്നില്ല. ഒരു ഇവൻറ്റ് കഴിയുമ്പോൾ ഉള്ള മെയിൻ്റനൻസ് എന്ന് പറയുന്നത് അക്കോർഡിംഗ് ടു ട്രാക്കാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇരിഞ്ഞാലക്കുടയിലൊരു ഇവൻ്റ് ഉണ്ടായിരുന്നു. വലിയ കേടുപാടുകളൊന്നും വണ്ടിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ചില ട്രാക്കുകൾ പോയി കഴിഞ്ഞാൽ ക്രാങ്കീസ് പൊട്ടാറുണ്ട്, അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഏത് പണിയും ഏത് ട്രാക്കിലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഇതൊക്കെയാണ്. പിന്നെ നമ്മളൊരു ട്രാക്ക് ഓടിക്കഴിയുമ്പോൾ വീണ്ടും നമ്മൾ A to Z കാര്യങ്ങൾ വീണ്ടും ചെക്ക് ചെയ്തിട്ടാണ് വീണ്ടും അടുത്ത ഒരു ഇവൻറ്റിലേക്ക് പോകുന്നത്. കാരണം ഈ രജിസ്ട്രേഷൻ ഫീസും ഒക്കെ കൊടുത്ത് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ വീണ്ടും നമുക്ക് വണ്ടി കണ്ടീഷൻ അല്ലെങ്കിൽ അതല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ ഈ രജിസ്ട്രേഷൻ ഫീസ് നമുക്ക് നഷ്ടം വരിക. നമുക്കൊരു ട്രാക്ക് പോലും എക്സ്പീരിയൻസ് ഈവൻ പ്രൈസ് അടിക്കുക എന്ന് മാത്രമല്ല, നമുക്കൊരു ട്രാക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പോലും നമ്മളെക്കൊണ്ട് പറ്റിയില്ലാത്ത അവസ്ഥ വരുന്നതുകൊണ്ട് ഞങ്ങൾ A to Z കാര്യങ്ങൾ ഓരോ ട്രാക്കിന് മുന്നേ ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഓഫ് റോഡിങ്ങിനെ സംബന്ധിച്ചോളം നമുക്ക് വേറെ ഒരു കാര്യങ്ങൾക്ക് പൈസ കളയാൻ നമുക്കിതിനകത്തില്ല. കാരണം കിട്ടുന്ന പൈസ അല്ലെങ്കിൽ സമ്പാദിക്കുന്ന ഒരു കുറച്ച് പൈസ നമുക്കിതിനകത്ത് ചിലവാക്കുന്നത് കൊണ്ട് ചിലവാക്കിയാലേ ഉള്ളൂ മുന്നോട്ട് ഓടത്തുള്ളൂ. കാരണം അല്ലാതെ നമ്മളൊരു മെനക്കെട്ട് രാവിലെ ഒരു ട്രാക്ക് തുടങ്ങുമ്പോൾ 7 മണിക്കൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ മെനക്കെട്ട് പോകണം, ഫ്ലാറ്റ് ബെഡ് വിളിക്കണം. അപ്പം നമ്മളത് കംപ്ലീറ്റ് വണ്ടി ബിൽഡായിരിക്കണം, കംപ്ലീറ്റ് വണ്ടി കണ്ടീഷനായിരിക്കണം. സോ നമുക്കപ്പം വേറൊരു കാര്യങ്ങൾക്ക് പൈസ മീൻസ് എന്ന് പറഞ്ഞാൽ ദോഷമായിട്ടുള്ളൊരു കാര്യങ്ങൾക്ക് വേറെ ഒരു ലഹരിയിലേക്ക് നമുക്ക് പോകാൻ ഇടയാവുന്നില്ല. കൂടുതലും നമ്മൾ വണ്ടിയെ തന്നെയാണ് മുടക്കുന്നതും ഇൻവെസ്റ്റ് ചെയ്യുന്നതും എല്ലാം. പിന്നെ ട്രാക്കിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ഡ്രൈവറും കോ ഡ്രൈവറാണ്. എൻ്റെ കോ ഡ്രൈവർ നമ്മുടെ എല്ലാമായ കറിയാച്ചൻ.
സ്കറിയ അവൻ പറഞ്ഞ് കറിയ അല്ല സ്കറിയ എന്ന് പറഞ്ഞ്. സ്കറിയാച്ചനാണ് നമ്മുടെ കോ ഡ്രൈവർ. റേസിങ്ങിൽ എൻ്റെ വണ്ടിയിൽ കോ ഡ്രൈവർക്ക് പ്രാധാന്യമുണ്ട്. കാരണം ഞാൻ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ പല അവസരത്തിലും നമുക്കൊരു ട്രാക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റാറില്ല. സോ ഞങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തും പരസ്പരം കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. ഇതുവരെ ഒരു പരിധി വരെ സക്സസ്ഫുള്ളാണ്. തമ്പുരാൻ അനുഗ്രഹത്താൽ സക്സസ്ഫുള്ളാണ്. ഓക്കെ. പിന്നെ ചെറിയ ഇവൻറ്റുകളും കാര്യങ്ങളുമൊക്കെ മുന്നോട്ട് ഇനിയും ഓടിക്കണം എന്ന് അധികം ആഗ്രഹമുണ്ട്. പെട്രോൾ കാറ്റഗറിയും കൂടെ ഇറങ്ങാനുള്ളൊരു ശ്രമത്തിലാണ്. നീ അപ്പം എൻ്റെ ഒരു നോട്ടം വിഷയമില്ല, അത് നല്ലതാ അല്ലേ? ഓക്കെ. അപ്പം ആക്ച്വലി ഞങ്ങളൊരു ഫണ്ട് ഡ്രൈവ് ഉണ്ടായിരുന്നു. FFJ എന്ന് പറഞ്ഞ ഒരു അസോസിയേഷൻ ഉണ്ട്, ഓൾ കേരള ബേസ്ഡാണ്. അപ്പം അതിൻ്റെ ഒരു ഫണ്ട് ഡ്രൈവ് കഴിഞ്ഞ് ഇപ്പം സത്യം പറഞ്ഞാൽ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫണ്ട് ഡ്രൈവ് കഴിഞ്ഞ് വരുന്ന ഭാഗമാണ്. അതാണ് ഈ ഷെയ്ഡ്. ഇപ്പോൾ കാർ വാഷിങ്ങിലിട്ടാണ് വീഡിയോ എടുക്കുന്നത്, സർവീസ് സ്റ്റേഷനിലിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ആറ്റത്തിൻ്റെ പ്രത്യേകതകൾ. എനിക്ക് തോന്നുന്നു ഇത്രയും ജീപ്പ് ഉണ്ടായിട്ടും എൻ്റെ അടുത്ത് വന്നത് ഞാൻ ഈ പറയുന്ന വലിയ ഡ്രൈവറോ അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ ഡ്രൈവിങ്ങോ ഞാൻ ചെയ്യാറില്ല. കാരണം അതിലേക്ക് എത്തിയിട്ടില്ല. ഒരു നാൾ എത്തും. ഓക്കെ. പിന്നെ നമ്മുടെ വണ്ടിയുടെ കളറും ഈ ഒരു അട്രാക്ഷൻ കൊണ്ടാവാമെന്ന് ഞാൻ ഇന്ന് സലി ഇവിടെ വന്നതിൻ്റെ കാരണം അതാവാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ. നമ്മുടെ പേരും കളറും ഒക്കെ കൊണ്ട് ആറ്റം എന്ന് പറഞ്ഞൊരു വണ്ടിക്കൊരു അത് ഒത്തിരി ഫോട്ടോഗ്രാഫേഴ്സ് തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തതും ഈ വണ്ടി ഇന്ന് 10 പേര് അറിയപ്പെടുന്ന രീതിയിലേക്ക് പ്രൊമോട്ട് ചെയ്തതും ഈ പറയുന്ന നമ്മുടെ ഒത്തിരി അധികം ഫോട്ടോഗ്രാഫേഴ്സ് ഇന്ന് നമ്മുടെ ഓഫ് റോഡ് ഇവൻറ്റ് ഷൂട്ട് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പം അവരോടൊക്കെ ഒത്തിരി താങ്ക്സ്. പ്രത്യേകിച്ച് സലി ഇതുപോലൊരു വീഡിയോ എനിക്കിങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെയൊക്കെ ഫേസ് ചെയ്യാനും എനിക്ക് ഇതുപോലെയൊക്കെ പറയാനും നമുക്ക് ആധികാരികമായിട്ട് നമുക്ക് അറിയത്തില്ല. അവൻ പറയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാനും ഇപ്പോൾ എന്തൊക്കെയോ പറഞ്ഞെന്ന് തോന്നുന്നല്ലേ. ഓക്കെ. ഇതൊക്കെയാണ് സംഭവങ്ങൾ. സ്പെക്ക് എല്ലാ വണ്ടിയും ഓപ്പൺ നെക്കിളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സ്പെക്കുകൾ ഇങ്ങനെ ഓരോ നിമിഷവും ഓരോ മാസവും മാറുവാണ്. ഇപ്പം നേരത്തെ ഷോക്ക് ഒരു ഷോക്ക് മാത്രം ഇട്ടാൽ മതിയായിരുന്നു. ഇപ്പം അതിൻ്റെ കൂടെ ബം സ്റ്റോപ്പർ ആഡ് ചെയ്യുന്നു. അങ്ങനെ ഓരോ മാസവും ഓരോ ട്രാക്കിൽ ചെല്ലുമ്പോഴും പുതിയ ഓരോ സ്പെക്ക് ആയിട്ടാണ് ഓരോ വണ്ടികളും വരുന്നത്. പക്ഷെ അപ്പം നമുക്കും അതിലേക്ക് മാറ്റാതിരിക്കാനും പറ്റുന്നില്ല. ഓക്കെ. എനിവേ നെക്സ്റ്റ് ട്രാക്കിൽ കാണാം. ഓക്കെ. ദിസ് ഈസ് ഓൾ അബൌട്ട് ആറ്റം. ബൈ.